ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ നാട്ടിലേക്കൊക്കെ ഭക്ഷണവുമായി വരുന്ന അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങളുമായി വരുന്ന അന്യസംസ്ഥാന ലോറിക്കാർ ഒരുപാടുണ്ട്. അവരൊക്കെ സാധാരണ ഹോട്ടലിൽ നിന്നൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഹോട്ടലിലൊക്കെ അടവാണ്. അപ്പോൾ നമ്മളിന്ന് അവർക്ക് വേണ്ടി കുറച്ച് ഭക്ഷണം ഉണ്ടാക്കണം. എന്ത് ഭക്ഷണം നമ്മൾ ഉണ്ടാക്കണം? നമ്മൾ കൊടുക്കുമ്പോൾ മാന്യമായിട്ട് കൊടുക്കണമല്ലോ. അതെ അതെ. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റും ആണ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്കൊരു കൈത്താങ്ങാണിത് അല്ലേ? നജീബിക്ക ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ ചാനലിലൊരു വീഡിയോ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ നമുക്കത് ഉണ്ടാക്കിയാലോ? തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഫ്രൈ ചെയ്യാതെയാണ് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സാധാരണ ഫ്രൈ ചെയ്യാതെ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ വെളുത്തോണ്ടിരിക്കും. ചില ആൾക്കാർക്ക് അത് ഇഷ്ടമാവത്തില്ല. അപ്പോൾ വെളുത്തോണ്ടിരിക്കാതിരിക്കാൻ വേണ്ടിയാണ്, ലേശം കളർ ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ചിക്കനിൽ ലേശം മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, ലേശം വിനാഗിരി, ലേശം ഉപ്പ്, ഇത് മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് വെച്ചേക്കണം. ചിക്കൻ അത്യാവശ്യം കളറപ്പം പിടിച്ചോളും. ഇങ്ങനെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ചിക്കൻ റോസ്റ്റ് റെഡിയാക്കാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് തന്നെ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല നാടൻ വേപ്പിലാണ് നമുക്ക് വേപ്പിലിടാം. നമ്മൾ ചേർത്തേക്കുന്നത് ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുക. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ നമുക്കിനി ഒതുക്കി വെച്ചേക്കുന്ന ചുവന്നുള്ളി, അതായത് ചെറിയ ഉള്ളി, പച്ചമുളകും, അതിൻ്റെ ഒപ്പം തന്നെ സവാളയും ഇടാം. ഇനി ഉപ്പിടാം. നമ്മൾ ചിക്കനിൽ ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇത് ഈ ഗ്രേവിയിൽ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. സവാള വാട്ടുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് വാട്ടാം. നമുക്ക് നന്നായിട്ട് വാട്ടാം. ചിക്കന് വേവ് കുറവാണ്. സവാള നന്നായിട്ട് വാടിയിട്ട് മാത്രം ചിക്കൻ ഇട്ടാൽ മതി. അതല്ല, ചിക്കന് വേവ് ഓൾറെഡി കുറവാണ്. അപ്പോൾ ചിക്കൻ വെന്താലും സവാള വേവാതെ കിടക്കും. അതുകൊണ്ടാണ് പറയുന്നത് ഗ്രേവി നന്നായിട്ട് വാടട്ടെ, എന്നിട്ട് നമുക്ക് ചിക്കൻ ഇടാം. ചായ കുടിക്കാൻ പോയി. അപ്പോൾ അതുവരെ നമുക്ക് ഇളക്കാൻ ഒരു അവസ്ഥയുണ്ട്. അടിപ്പിടിക്കല്ല. അപ്പോൾ അത്യാവശ്യം സവാള വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഞാനൊന്ന് ചൂടാക്കി റെഡിയാക്കി വെച്ചേക്കുന്നതാണത്. നമ്മൾ
ഡയറക്റ്റ് ഒന്നും ഇടരുത്, ഒന്ന് ചെറുതായിട്ടും പൊടികൾ മൂപ്പിച്ചിട്ട് ഇടുമ്പോൾ അത് പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി നമുക്കിത് ചേർക്കാം. അപ്പോൾ അത്യാവശ്യം പൊടി ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി ചിക്കൻ ഇടാം. ഇനി നമുക്ക് ഗരം മസാലപ്പൊടി ഇടാം. ഇത് നമ്മൾ ഇവിടെ പൊടിച്ച ഗരം മസാലപ്പൊടിയാണ്, അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സാധാരണ പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അത് പരമാവധി യൂസ് ചെയ്യാതിരിക്കുക. വീട്ടിൽ തന്നെ മസാല മേടിച്ചിട്ട് പൊടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് മസാലപ്പൊടി ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ റോസ്റ്റ് അവിടെ റെഡി ആവട്ടെ. നമുക്ക് ടൈം തീരെയില്ല, ചോറ് നമുക്ക് ഇവിടെ അടിക്കേണ്ടതാണ്. ഗീ റൈസിനുള്ള ക്യാരറ്റാണ് അരിയുന്നത്. ഇത് കഴുകി വെച്ചേക്കുന്ന ക്യാരറ്റാണ് കേട്ടോ. കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചേട്ടാ ആ ക്യാരറ്റ് ഒന്ന് കഴുകിക്കൂടെ എന്നൊന്നും ചോദിക്കണ്ട, കഴുകി നല്ല ക്ലീൻ ചെയ്ത് വെച്ചേക്കാം. നമ്മുടെ പൊറോട്ടയുടെ വീഡിയോ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് 1 മില്യൺ ആവാറായി. അപ്പോൾ നമുക്ക് പൊറോട്ട വീശുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങളെയൊക്കെ വീശി പഠിപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. മല്ലിച്ചീരയും പുതിനയും ചെറുതായിട്ട് എരിയുക. ചിക്കൻ പകുതി വേവായിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ അകത്ത് മല്ലിച്ചീരയും പുതിനയും തക്കാളിയും കൂടി ഇടാം. നമ്മളിപ്പോൾ ഗീ റൈസ് ഉണ്ടാക്കാൻ പോവാണ്. ചെമ്പ് ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലും ഡാൽഡയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഡാൽഡ മാത്രമാകുമ്പോൾ റൈസ് കട്ട് ചെയ്തിട്ട് കിടക്കും. അപ്പോൾ നമ്മൾ മസാലക്കൂട്ടി ഇടുവാണ്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇടാം. പൈനാപ്പിൾ എണ്ണയിലിട്ട് മൂപ്പിക്കുമ്പോൾ ആ റൈസിന് ഒരു പ്രത്യേക സ്മെല്ല് ടേസ്റ്റൊക്കെ ആയിരിക്കും. ഇനി വെള്ളം ഒഴിക്കാം. നമ്മൾ ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളമാണ് ഒഴിക്കുന്നത്. അരി കൂടുന്തോറും വെള്ളം കുറയും, അരി കുറയും തോറും വെള്ളം കൂടും. ആവശ്യത്തിന് ഉപ്പ്. വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി ഇടുവാണ്. ഇത് അരമണിക്കൂർ മുന്നേ കഴുകി കുതിർത്താൻ വെച്ചാണ്. അരമണിക്കൂർ കുതിർത്താൻ വെച്ച അരിയാണിത്. തീ കൂടുതൽ തീ വെച്ചിട്ട് തിളപ്പിക്കരുത്. അരി ഇട്ട് കഴിയുമ്പോൾ
ചെറിയ തള കിട്ടിയാൽ മതി. ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. അതാകുമ്പോൾ നന്നായിട്ട് വെന്ത് സാധാരണ സവാളയും അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തെടുക്കുകയാണ് പതിവ്. പക്ഷെ നമുക്ക് ഇപ്പോൾ ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിൽ തന്നെ ചേർക്കുവാണ്. ഇനി നെയ്യ് കൂടി ഒഴിക്കണം. നമ്മുടെ റൈസിൻ്റെ വെള്ളം പറ്റി ഒപ്പത്തിനൊപ്പം പോയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ തീ ഓഫ് ചെയ്യുക. കൂടുതൽ വെള്ളം വലിപ്പിക്കരുത്. ഇനി മൂടി വയ്ക്കുക. ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അവസാന ഘട്ടമാണ് തേങ്ങാപ്പാൽ. ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ഡ്രൈവർ ചങ്കുമാർക്ക് അല്ലേ ഭക്ഷണ പൊതികൾ കൊടുക്കാൻ സാധിച്ചു. അതുപോലെ നമ്മൾ ഇന്ന് പോയപ്പോൾ കണ്ടൊരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഭക്ഷണം കിട്ടിയവരുണ്ട്. അതാദ്യം പറയണത്. ഒരുപാട് പേര് കൊടുക്കുന്നുണ്ട് ഭക്ഷണം, പക്ഷേ കിട്ടാത്തതുമായിട്ട് ഒരുപാട് പേരുണ്ട്. ഇത് നമ്മുടെ നാഗർകോവിൽ അല്ലേ? നാഗർകോവിൽ അവർ പറഞ്ഞത് എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല അവർ. നമുക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി പോയി. അപ്പോൾ ഒരുപാട് ദൂരെ യാത്ര പോകുന്ന ലോറി ഡ്രൈവേഴ്സ് അത്തരം ആളുകൾക്കാണ് നമ്മളിന്ന് കൊടുത്തത്. അപ്പോൾ അത് ഞങ്ങളൊരു വീഡിയോ കണ്ടിട്ട് അതിൽ നിന്ന് ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്തത്. വീഡിയോ ചെയ്യുക എന്ന് മാത്രമല്ല, നമ്മളൊന്നൊരു
ഫുഡ് ഉണ്ടാക്കുക എന്നുള്ള ഇതുകൂടി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളും ഇതുപോലെ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. അതെ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. The Food Traveller. Explore the tasty world.